ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും അമ്മിക്കൽ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ടിക്കയാണ്. എങ്ങനെയാണ് ചിക്കൻ ടിക്ക തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇതുപോലെ ഒരു കോഴിയെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ രണ്ട് പീസാക്കി വാങ്ങിച്ച്, അപ്പോൾ ഇതിനെ നമുക്ക് ഇനി ചെറിയ പീസുകളാക്കി എടുക്കാം. എല്ല് വേണ്ട കേട്ടോ, എല്ലില്ലാണ്ട് തന്നെ എടുക്കുന്നത്. അപ്പം കട്ട് ചെയ്തെടുക്കാം. തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യമേ മസാലകളെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാമേ. അതിനായിട്ട് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഞാനതിൽ 1 ടീസ്പൂൺ നിറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി വേണ്ടത് കുറച്ച് വിനാഗിരിയാണേ. വിനാഗിരി നമുക്ക് ഇതുപോലെ 1 ടീസ്പൂൺ നിറച്ച് തന്നെ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. മതി. ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. കൂടി മുളക് പൊടി വേണം കേട്ടോ. കുറച്ച് ചിക്കൻ നമുക്ക് ഇത് ഏകദേശം 1 കിലോയിൽ കൂടുതൽ ചിക്കൻ ഉള്ളതുകൊണ്ട് നമ്മളൊരു 1 ടീസ്പൂണും കൂടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കനെല്ലാം ഇതിലോട്ട് തട്ടിയിട്ട് കൊടുക്കാം. ചിക്കനെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഒരു കാര്യം കൂടി ഇടണം കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. 1 ടീസ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു 2 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതിൻ്റെ ചുടുകട്ട ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ചിരട്ടയും കുറച്ച് വിറവിൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തീ പിടിപ്പിക്കാം. എന്നിട്ട് നല്ല കനലായതിന് ശേഷമല്ലേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ആദ്യം നമുക്കിത് തീ പിടിപ്പിക്കാൻ നോക്കാം. ഇങ്ങനെയെങ്കിലും ചിരട്ട എല്ലാം ഒന്ന് തീ പിടിപ്പിച്ച് വരുന്നു കേട്ടോ. ഇതെല്ലാം ഒന്ന് തീ പിടിച്ച് സെറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പണി ചെയ്യാം. കനലൊക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മളെ കനലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യാമേ. അതിനായിട്ട് നമ്മളെ സ്വന്തം പപ്പടം കുത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടോ, പപ്പടം കുത്തിയാണ്. ഇതിന് നമുക്ക് ഇതിൻ്റെ ഓരോ പീസായിട്ട് എടുത്തതാ ഇതുപോലെ കയറ്റി വയ്ക്കാം. ഇത്രച്ച വീതം നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി നമുക്കിത് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കും.
വെച്ച് കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ബട്ടർ തേച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ബട്ടറാണ് തേക്കുന്നത്, ഓയിലായാലും മതി, ഓയിൽ തേച്ച് കൊടുത്താലും മതി. ഓരോ സ്ഥലം വെന്ത് വരുമ്പോൾ നമ്മളിങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കണം. ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കണ്ടേ. ഇപ്പോൾ ആ സൈഡ് കണ്ട വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തിട്ട് ഇരുന്ന് വിട്ട് ഇളവിയൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കനലിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ ടിക്ക ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.